വെറുതെ അങ്ങനെ ഇരിക്കാറിനാ അത് അമ്മക്ക് പറഞ്ഞ പരിപാടിയില്ല. പാടത്ത് നിന്നിട്ട് 4 കുപ്പി എടുത്തിട്ടേ അതിന് ഗഡ്സും കുളത്തൊക്കെ സെറ്റാക്കി 4 പരലിനെയും പിടിച്ച് കൊടുത്ത് കുറച്ച് കുപ്പിച്ചൂടിയാണ് റെഡിയാക്കി. വൈകുന്നേരം തുടങ്ങിയ പരിപാടി രാത്രിത്തേക്കാണ്ട് നീണ്ടതാണ്ട. ഉണ്ടാക്കിയ കുപ്പിച്ചൂണ്ടൊക്കെ കുളത്തിൻ്റെ 4 മൂലക്ക് കൊണ്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ കുപ്പി കിടന്ന് കറങ്ങിയ കുപ്പി വടികൊണ്ടൊക്കെ തോണ്ടിയെടുത്ത് പൊന്തിച്ച് നോക്കുമ്പോഴേ ഇതാ ഈ തരത്തിലുള്ള തരക്കേടില്ലാത്ത നാടൻ വരാലുകളാണ്. സംഭവം ഇൻട്രസ്റ്റ് ആയി നോക്കുമ്പോൾ എല്ലാത്തുമ്മിലും കിടന്ന് കളിക്കണ്ടേ. ചെറിയ സമയം കൊണ്ട് തന്നെ അത്യാവശ്യം തരക്കേടില്ലാതെ മീൻ പിടിക്കാൻ പറ്റിയൊരു ഐറ്റംസ് പരിപാടിയാണിത്. വലിയ മെനക്കേടും ഇല്ല. പിന്നെ എല്ലാത്തിനും അതിൻ്റേതായ ഒരു നാക്ക് വേണമല്ലോ. ആ ഒരു നാക്ക് ഇതിലും വേണം. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടാ പറ്റിക്കൊന്ന് കയറി കണ്ടാളി. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം.